ഹലോ ഗൈസ്, നമ്മളൊരു പ്രൊജക്ടർ ആമസോണിൽ നിന്ന് മേടിച്ച് അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, ഖത്തർ 2020 ഫുട്ബോളിനെ വേൾഡ് കപ്പ് പ്രമാണിച്ചിട്ട് നമുക്കിപ്പോൾ എന്തായാലും ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഖത്തറിൽ പോയി കളി കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ലാപ്പിലാണ് ഞങ്ങൾ കളി കണ്ട് 2 ദിവസം. പക്ഷേ ഒരു സുഖം കിട്ടണില്ല. അപ്പോൾ ആമസോണിൽ നിന്ന് ഞങ്ങൾ എന്ത് ചെയ്ത് ഒരു പ്രൊജക്ടർ സെർച്ച് ചെയ്തിട്ട് കുഴപ്പമില്ലാത്ത നല്ല ഒരു അടിപൊളി പ്രൊജക്ടർ ഓർഡർ ചെയ്ത് സാധനം ഇപ്പോൾ കയ്യിൽ കിട്ടി. ഞങ്ങളതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കാണുന്നത്. കുഴപ്പമില്ലാത്തൊരു വൈറ്റ് കളറ് പ്രൊജക്ടറാണ്. ഇതിൽ സ്പീക്കറും ഇതിൻ്റെ കൂട്ടത്തിൽ അതിനോട് ഇൻബിൽഡ് ആയിട്ടുള്ള സ്പീക്കറുണ്ട്. അതിൻ്റെ മുകളിൽ ലെൻസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതുണ്ട്. കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. അതിൻ്റെ കൂട്ടത്തിൽ റിമോട്ട് കേബിൾ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാനുള്ളത് കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സൗണ്ട് സിസ്റ്റം നമ്മളൊരു ചെറിയ സൗണ്ട് ഇത് ഒന്നുകൂടി ഉഷാറിൽ കിട്ടാൻ സ്പീക്കർ മേടിച്ചിട്ടുണ്ട്. ജീപ്പാസിൻ്റെ കുഴപ്പമില്ലാത്ത നല്ലൊരു സാധനമാണ്. അത് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ചാർജ് ചെയ്തിട്ട് നമുക്ക് എവിടെയും കൊണ്ടുപോകാനും നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ബാർബിക്യൂ കാര്യങ്ങൾ ഒക്കെ നല്ല അടിപൊളി തണുപ്പല്ല, അപ്പോൾ പുറത്ത് പോകാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ നല്ല അടിപൊളി സാധനം. അതിനും ചാർജറൊക്കെ വരുന്നുണ്ട്. മണിയാളെ തുറക്കുന്ന ചിരി